കോമോ കത്തീഡ്രൽ ഇറ്റലിയിലെ ലൊംബാർഡിയിലെ കോമോ നഗരത്തിലെ കത്തോലിക്ക കത്തീഡ്രലും കോമോ ബിഷപ്പിൻ്റെ ആസ്ഥാനവുമാണ് പരിശുദ്ധ അമ്മയ്ക്കായി സമർപ്പിതമായ ഈ ദേവാലയം. കോമോ നദിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ കത്തീഡ്രൽ ഈ മേഖലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലൊന്നാണ്. ഇറ്റലിയിൽ നിർമ്മിച്ച അവസാനത്തെ ഗോത്തിക് കത്തീഡ്രൽ എന്നാണ് പൊതുവെ ഈ ദേവാലയത്തെ വിശേഷിപ്പിക്കുന്നത്. 1396 നിർമ്മാണം ആരംഭിച്ച് ഏകദേശം 4 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ മനോഹരമായ ദേവാലയം തൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. നിരവധി കലാസൃഷ്ടികളാലും വിശിഷ്ട ചിത്രങ്ങൾ, വ്യത്യസ്ത ആംപ്ലിറ്റ്യൂഡുകളുള്ള കൂർത്ത കമാനങ്ങൾ എന്നിവയാലെല്ലാം സമ്പുഷ്ടമാണ് ഈ പ്രസിദ്ധമായ കത്തീഡ്രൽ.